അപ്പോൾ 14 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം iPhone 14 Pro Max നമ്മളെ കൈമലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് അൺബോക്സ് ചെയ്യാൻ. കാര്യം നമ്മൾ കുറേ വീഡിയോസൊക്കെ ഇപ്പോൾ തന്നെ കണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇത് തുറക്കാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയ അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. എനിക്ക് ഫോണെക്കുറിച്ച് അങ്ങനെ ഓവറായിട്ടൊന്നും അറിയില്ല, എന്നാലും നമുക്കിത് അൺബോക്സ് ചെയ്യാം. ദിസ് ഈസ് മീ തീർത്ത. വെൽക്കം ടു ദ വ്ലോഗ്. ഗോൾഡ് ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. എൻ്റെ ഫോണല്ല, ഇത് അതുവിൻ്റെ ഫോണാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മളെ ഫസ്റ്റത്തെ സേവിങ് കൊണ്ട് നമ്മൾ വാങ്ങിച്ച ഫോണാണ്. പക്ഷെ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തു കേട്ടോ ഇത് കിട്ടാൻ. ഇത് നമുക്ക് ശരിക്കും ഇറങ്ങിയ പിറ്റേ ദിവസം തന്നെ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് എന്താണ് പ്രീ ഓർഡറായി, പിന്നെയും കൺഫേം ആയി. എന്നിട്ട് 15 ഡേയ്സിന് കാത്തിരി ദിവസവും നോക്കും ട്രാക്കിങ് വന്നോ. കാര്യം നമ്മൾ ആദ്യമായിട്ട് നമ്മളെ പൈസ സേവിങ് ചെയ്ത് മേടിക്കുമ്പോൾ അതിൻ്റെ ഒരു പവർ വേറെ തന്നെയല്ലേ. അപ്പോൾ എൻ്റെ ഫോണും അത് തന്നെയാണ് മേടിച്ചത്. ഇത് പക്ഷേ അവൻ്റെ സ്വന്തം പൈസ, അവൻ അധ്വാനിച്ചുണ്ടാക്കി മേടിച്ചത്. അപ്പോൾ ഞാൻ സോ പ്രൗഡ് ഓഫ് യു അതു. അപ്പോൾ ഇതാണ് ഫോണ്. അപ്പോൾ നമുക്ക് എൻ്റെ 13 Pro Maxും 14 Pro Maxും തമ്മിൽ എന്താ ഡിഫറൻസ് എന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ 13 Pro Max. കളർ എനിക്ക് ബ്ലൂ തന്നെ ഇഷ്ടപ്പെട്ടത്, എനിക്ക് ഗോൾഡ് അത്ര ഇഷ്ടമല്ല. പക്ഷെ അവന് കുറച്ച് എലഗൻറ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗോൾഡ് എടുത്തത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇപ്പോൾ സൈസ് വൈസ് നോക്കിയാലും 14 Pro Max കുറച്ച് ഒരു പൊടിക്ക് നീളം കൂടുതലാണ്. പിന്നെ ക്യാമറയാണെങ്കിലും ഒരു ലേശം വലിപ്പം തോന്നുന്നുണ്ട്. പിന്നെ നോച്ച്, ഇതിലെനിക്ക് നോച്ചാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. കുറച്ചുകൂടെ ക്ലാസിക് ആയിട്ടുണ്ട് കാണാൻ. കുറച്ച് ഭയങ്കര തിന്നാണ്. ഇത് വെച്ച് നോക്കുമ്പം കുറച്ചും കൂടെ സോറി ഗൈസ് അങ്ങനെ ഇടയ്ക്ക് കുറച്ച് മിസ്റ്റേക്ക്. എനിക്ക് ഈ ഫോണിനെ കുറിച്ച് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും അറിയില്ല. ഐഫോൺ ഉണ്ട്, യൂസ് ചെയ്യാൻ അത്രമാത്രം അറിയും. എന്നെ പോലത്തെ സാധാരണ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ അയ്യോ ഇത് അങ്ങനെയല്ല ഇതിങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടുള്ള നെഗറ്റീവ് കമൻസിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. കാര്യം ജസ്റ്റ് ഫോൺ ഇവിടെ വന്ന് വാങ്ങിച്ചു, നിങ്ങളെ ഞാൻ അറിയിക്കാമെന്ന് വെച്ചു, ദാറ്റ്സ് ഓൾ. അപ്പോൾ ഞാൻ ഇന്നലെ എയർപോഡ് 2nd ജനറേഷൻ പ്രോ വാങ്ങിച്ചിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് വന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ബർത്ത്ഡേൻ്റെ ദിവസം തന്നെ ഫോൺ കിട്ടിയല്ലോ. എനിക്കല്ലെങ്കിൽ കൂടെ എൻ്റെ പാർട്ട്ണറിന് എനിക്ക് ഭയങ്കര ഹാപ്പിയായി എന്തായാലും. അപ്പോൾ ഇതാണ് നമ്മളെ 14 Pro Max. പിന്നെ നമുക്കിത് ഓണാക്കിയിട്ട് ഫോട്ടോസ് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കണം. ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കണം. എൻ്റെ ഫോണൊക്കെ എന്താണ് ഇത്ര വലുതുള്ളതെന്ന് ഇതിൽ നമുക്കൊന്നും അറിയണമല്ലോ ഗൈസ്. 13 Pro Maxും 14 Pro Maxും തമ്മിൽ ഡിഫറൻസ് എന്താണെന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിയാലേ തീരുള്ളൂ. ബാക്കിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോൺ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ഇടാം. ഓക്കെ, നിങ്ങളെ സേവിങ്സ് കൊണ്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ആദ്യം സാലറി കിട്ടിയപ്പോൾ നിങ്ങൾ എന്താണ് വാങ്ങിച്ചതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലിട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഗുഡ് ബൈ ഗൈസ്.